വെൽക്കം ടു മിഴ്സി ആൻഡ് മാളൂസ് കിച്ചൻ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് റോസ്റ്റാണ്. അതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി 10 കഷ്ണം വെളുത്തുള്ളി, 10 കഷ്ണം ചുവന്നുള്ളി, 2 കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ചതച്ച മുളക് 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മസാലപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, സവോള 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, തക്കാളി 2 എണ്ണം, ഉരുളക്കിഴങ്ങ് 2 എണ്ണം, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് ഇതിന് വേണ്ട ചേരുവകൾ. അരപ്പാണ് നമ്മളിനി തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി 4 കഷ്ണം വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പിലയും പച്ചമുളകും, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ അരപ്പ് കഴുകി വെച്ച് താറാവിലേക്ക് ചേർത്ത് നന്നായി തിരുമ്മി കൊടുക്കാം. ഒരു ടീസ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ശേഷം ഈ തിരുമ്മി വെച്ച താറാവ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച 2 സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് വെക്കാം. താറാവും ഉരുളക്കിഴങ്ങും നന്നായി വെന്ത് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കാച്ചിയെടുക്കാം. കാച്ചാനായിട്ട് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി 10 കഷ്ണം, ചുവന്നുള്ളി 10 കഷ്ണം, ആവശ്യത്തിന് കറിവേപ്പില, ഇതെല്ലാം ചതച്ചെടുക്കുക. ഇതാണ് നമ്മൾ കാച്ചാനായിട്ട് എടുക്കുക. കാച്ചാനായിട്ട് ആദ്യമായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചതച്ച് വച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു യെല്ലോ ബ്രൗൺ ആവണ വരെ നന്നായി വഴറ്റി കൊടുക്കുക.
ഇപ്പം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചതച്ച മുളക് 1 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് കൂടുതൽ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന താറാവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. സ്വാദിഷ്ടമായ താറാവ് കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.